അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാഹ്, ഞങ്ങളും സുഖമായിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അല്ലാഹു ആലം. അല്ലാഹു ആലം, അല്ലാഹു ആല എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയും അല്ലാഹു ആല, അല്ലാഹു ആലം എന്നൊക്കെ പറയും. എന്ന് വെച്ചാൽ നമുക്കറിയില്ല, അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരത്തിന് ഇങ്ങനെ ഒരു പേര് വന്നതിൻ്റെ ബാക്കിൽ വളരെ രസകരമായൊരു കഥയുണ്ട്. കഥ ഞാൻ അവസാനം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത് പൊന്നാനിയിലെ ഒരു സ്പെഷ്യൽ പലഹാരമാണ്. എനിക്ക് തോന്നുന്നു യൂട്യൂബിൽ അധികം ആരും അപ്ലോഡ് ചെയ്തിട്ടില്ലാത്തൊരു പലഹാരമാണ്. സോ മാക്സിമം നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, ഈ ഒരു മധുരം എല്ലാവരിലേക്കും എത്തട്ടെ. അപ്പോൾ നമുക്ക് ഈ അല്ലാഹു ആലം എന്ന് പറയുന്ന ഈ ഒരു വളരെ രുചികരമായ പലഹാരം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് അരക്കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായി ചെറുതായി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 2 സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പിനും മുന്തിരിക്കൊന്നും ഇത്ര അളവ് എന്നൊന്നുമില്ല, നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഇനി ഈ അണ്ടിപ്പരിപ്പിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നന്നായി വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതേ സെയിം നെയ്യിലേക്ക് നമുക്കൊരു 2 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കാം, പക്ഷെ ഞാൻ ചേർക്കുന്നില്ല. കാരണം പഞ്ചസാര ചേർത്ത് കഴിഞ്ഞാൽ പഴം പെട്ടെന്ന് അങ്ങ് കളർ ചേഞ്ച് ആവും, പഴം ഉടഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് പഞ്ചസാര ചേർക്കാതെയാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ഇപ്പം നമ്മുടെ പഴം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സെയിം പാത്രത്തിലേക്ക് തന്നെ ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്കൊരു 2 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നന്നായി ഒന്ന് ചിക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ കോഴിമുട്ട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതും നമുക്ക് കോരിയെടുക്കാം. ഇനി അതേ പാത്രത്തിലേക്ക് തന്നെ 1 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് മൊരിയേണ്ട ആവശ്യമില്ല. ആ തേങ്ങയുടെ ആ ഒരു റോസ്മെല്ലൊന്ന് മാറിയാൽ മാത്രം മതി. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പഴം, കോഴിമുട്ട, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളിതുപോലെ പഴം വാട്ടിയിട്ട് നമ്മൾ സാധാരണ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും അതുപോലെ അങ്ങ് ചെയ്താൽ പോരെ, എന്തിനാണിത് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളതെന്ന് കരുതുന്നുണ്ടാവും. ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്താലാണ് നമുക്ക് ആ ഒരു പെർഫെക്ഷൻ കിട്ടുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, പഴം, കോഴിമുട്ട, തേങ്ങ എല്ലാം തന്നെ സെപ്പറേറ്റ് ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഫില്ലിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് തയ്യാറാക്കിയത്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പം ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് മധുരത്തിൻ്റെ കുറവ് തോന്നി. അപ്പം ഞാനൊരു 1/4 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ നമ്മൾ ഇതിലേക്ക് 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് മധുരം കൂടുതലൊന്നല്ല കേട്ടോ, മധുരം കറക്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ഒരു പലഹാരം മുഴുവനായിട്ട് അങ്ങ് തയ്യാറാക്കി വരുമ്പോഴേക്കും പാകത്തിനുള്ള മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിലായിരിക്കണം. അപ്പോൾ വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആക്കിയെടുക്കുക. ഇപ്പം ഞാനിവിടെ 2 കപ്പ് മൈദയിലേക്ക് ആദ്യം തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 3 കോഴിമുട്ടയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോഴിമുട്ട നമുക്ക് വേണമെങ്കിൽ 3 4 ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം എത്രത്തോളം കോഴിമുട്ട ചേർക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് ഈ ഒരു പലഹാരത്തിന്. അപ്പം ഞാനിവിടെ 3 എണ്ണമാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 4 എണ്ണം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഈ ഒരു അളവിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടാവേണ്ടത്. ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിൽ. ഇനി നമുക്ക് ദോശ ചുടാം. ദോശ നമ്മൾ സാധാരണ എല്ലാ ദോശയും ഒരേ അളവിലാണ് ചുട്ടെടുക്കാറുള്ളത്. ഇന്ന് നമ്മൾ അങ്ങനെയല്ല ദോശ ചുടുന്നത്. ഓരോ ദോശയും വ്യത്യസ്ത അളവിലാണ് ചുടുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ചെറിയൊരു ദോശ ഉണ്ടാക്കാം. ഇതിലേക്കുള്ള ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പാൻ ഒരുപാട് ചൂടാവാൻ പാടില്ല. ഒരുപാട് ചൂടുള്ള പാനിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുത്താൽ ദോശയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് വരും. അപ്പോൾ നമുക്ക് ഹോൾസ് ഒന്നും ഇല്ലാത്ത പ്ലെയിൻ ദോശയാണ് കിട്ടേണ്ടത്. അപ്പോൾ അധികം ചൂടാവാത്ത പാനിലേക്ക് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനും. ഇപ്പൊ നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അടുത്ത ദോശ ഇതിനേക്കാളും കുറച്ച് വലുത് വേണം ഉണ്ടാക്കാനായിട്ട്. അതിന്റെ അടുത്ത ദോശ ഇപ്പം ഉണ്ടാക്കിയതിനേക്കാളും കുറച്ച് വലുത് വേണം ഉണ്ടാക്കാൻ. അങ്ങനെ വേണം നമ്മൾ ഓരോ ദോശയും ചുട്ടെടുക്കാൻ. ചെറുത്, അതിനേക്കാളും വലുത്, അതിനേക്കാളും വലുത്, അതിനേക്കാളും വലുത്, അങ്ങനെ ഒരു 4 5 ദോശ നമുക്ക് ചുട്ടെടുക്കാം. അപ്പൊ നമ്മളിവിടെ ഒരു അല്ലാഹു ആലം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് 4 5 ദോശ ചുട്ടെടുത്തത്. ഇനി അടുത്ത് തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ ചെറുത്, അതിന് വലുത്, അതിന് വലുത്, അങ്ങനെ ഒരു 4 5 എണ്ണം വീണ്ടും ചുട്ടെടുക്കാം. അങ്ങനെ എത്രത്തോളം ഉണ്ടോ അത്രത്തോളം നമ്മൾ ഈ ഒരു അളവിൽ ചുട്ടെടുക്കുക. ഇപ്പൊ നമ്മുടെ ദോശയൊക്കെ മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇതാ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ചെറുത്, അതിനേക്കാളും വലുത്, അതിനേക്കാളും വലുത്, അങ്ങനെയാണ് ചുട്ടെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെങ്ങനെ ഫില്ല് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചെറിയ ദോശ എടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇനി ഇതിനേക്കാളും വലിയൊരു ദോശ എടുക്കാം. എന്നിട്ട് അതിലേക്കും ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മടക്കി വെച്ച ആ ദോശ ഉണ്ടല്ലോ, അത് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ മടക്കിയെടുക്കാം. ഇനി ഇതിനേക്കാളും വലിയ ദോശ എടുക്കാം, ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഈ സെയിം പ്രോസസ്സ് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. എന്നിട്ട് ഫൈനലി നമ്മൾ ഏറ്റവും വലിയ ദോശ താഴെ വെച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ഇത്ര ദോശ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഒരു 4 5 ദോശ യൂസ് ചെയ്ത് നമുക്ക് ഇതുപോലെ ചെയ്യാം. അതിനേക്കാളും കൂടുതൽ ദോശ ആവുമ്പോൾ വലിപ്പം കൂടിപ്പോവും. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു അളവായിരിക്കും ഏറ്റവും നല്ലത്. ഫൈനലി നമ്മളിതാ ഏറ്റവും വലിയ ദോശ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ മടക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്ര പണിയുള്ളൂ നമ്മുടെ അല്ലാഹു ആലം തയ്യാറാക്കാനായിട്ട്. ഇനി ഇത് സെർവ് ചെയ്യുന്നത് എങ്ങനെയെന്നും കൂടെ ഞാൻ കാണിച്ചുതരാം. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഥ മറ്റൊന്നുമല്ല, നമ്മുടെ പലഹാരങ്ങളുടെ നാടായ പൊന്നാനിയിലാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. ഒരുപാട് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനിടയിൽ ഉണ്ടാക്കിയൊരു പലഹാരമായിരുന്നു ഇത്. അങ്ങനെ ഇത് വിൽക്കാനായി വെച്ച സമയത്ത് കഴിക്കാൻ വന്ന ഒരാള് ഇതുണ്ടാക്കിയ ആളോട് ചോദിക്കുകയാണ്. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടമായി ഇയാൾക്ക്. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, നല്ല രുചിയുണ്ടല്ലോ, എന്താ ഇതിന്റെ പേര്? അപ്പോൾ നമ്മുടെ കടക്കാരൻ പറഞ്ഞു, അല്ലാഹു ആലം. കടക്കാരൻ ഉദ്ദേശിച്ചത് കടക്കാരനക്ക് അറിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അള്ളാഹുവിനെ അറിയുള്ളൂ, എനിക്ക് അറിയില്ല എന്നാണ് ഉദ്ദേശിച്ചത്. അങ്ങനെ ഇത് കഴിച്ച വ്യക്തി ആവട്ടെ അങ്ങാടിയിൽ പോയിട്ട് എല്ലാവരോടും പറഞ്ഞ് നമ്മുടെ ഈ കടയിൽ പുതിയൊരു പലഹാരം വന്നിട്ടുണ്ട്, പേര് അല്ലാഹു ആലം എന്നാണ്, നല്ല രുചിയാണ്, എല്ലാവരും പോയി കഴിച്ചോന്ന് പോയി പറഞ്ഞു. അങ്ങനെ ഓരോരുത്തരായി ഈ പലഹാരം അന്വേഷിച്ച് വരാൻ തുടങ്ങി. അല്ലാഹു ആലം വേണം, അല്ലാഹു ആലം വേണം എന്ന് പറഞ്ഞിട്ട് വരാൻ തുടങ്ങി. അപ്പൊ കടക്കാരന് ആദ്യം ഒന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീട് കാര്യം മനസ്സിലായി. കടക്കാരനിത് നല്ല അടിപൊളിയായിട്ട് അങ്ങ് സെയിൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഇത്ര ഈ ഒരു പലഹാരത്തിന് ഇങ്ങനെ ഒരു പേര് വന്നത് എന്നാണ് കഥയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ഈ
ഈ അല്ലാഹു അഅല ഒരെണ്ണം എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിക്കുക, എന്നിട്ട് വേണം നമ്മളത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പിയും കഥയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിരിക്കുക, സന്തോഷമായിരിക്കുക. താങ്ക്